ഹായ്, ഞാൻ ഹയാസ്മിൻ. ഇന്നത്തെ പ്രഭാതം ഞങ്ങളൊരു ചെറിയ യാത്രയ്ക്ക് ഒരുങ്ങി. കടലുണ്ടി ബേർഡ് സാങ്ച്വറി കാണാൻ. റെയിൽ പാളങ്ങളും വടവൃക്ഷങ്ങൾക്കുമിടയിൽ ഇക്കോ ടൂറിസം. യെസ്, ബോട്ടിംഗ്. നല്ല പേടിയുണ്ടെങ്കിലും ടിക്കറ്റ് എടുത്ത് പേടിയെ പിടിച്ച് ആകാശത്തേക്ക് പറത്തിയിട്ടിട്ട് ജാക്കറ്റൊക്കെ ഇട്ട് ഞങ്ങൾ ബോട്ടിലേക്ക്. കാഴ്ചകൾ മനോഹരം. കായലിലെ വെള്ളം മലിനമാക്കപ്പെട്ടിട്ടുണ്ട്. ടൂറിസ്റ്റുകൾ കൊണ്ടിടുന്ന വാട്ടർ ബോട്ടിൽസ്, സ്നാക്ക് പാക്കറ്റ്സ് അവിടെയിടങ്ങളിലൊക്കെ കണ്ടു. എന്നാലും നമുക്ക് പ്രകൃതി നൽകുന്നത് അതിമനോഹര ദൃശ്യം തന്നെ. കുഞ്ഞൂസ് വെള്ളം തട്ടിക്കളിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ കൂടെ വേറൊരു ഫാമിലിയുണ്ട്. കൽപ്പറ്റയിലെ സ്നേഹസമ്പന്നരായ ബഷീറങ്കിൾ ആൻഡ് തസ്നി ആൻറ്റി ഫാമിലി. കണ്ടൽ ഇനങ്ങളായ പ്രാന്തൻ കണ്ടൽ, വള്ളിക്കണ്ടൽ, കുറ്റിക്കണ്ടൽ, ചെറുകണ്ടൽ, ഉപ്പട്ടി, ബ്ലാത്തിക്കണ്ടൽ, ചക്കരക്കണ്ടൽ, നക്ഷത്രക്കണ്ടൽ എന്നിങ്ങനെയുള്ളതിനെക്കുറിച്ചെല്ലാം പറഞ്ഞു കാണിച്ചും മുരളിയേട്ടൻ യാത്രയുടെ ഭാഗമായി. മുരളിയേട്ടനാണ് നമ്മുടെ സാരഥി. 2 മണിക്കൂർ ബോട്ടിലെ യാത്ര. സമയം പോയതറിഞ്ഞില്ല. പുഴയരികിൽ കസേരയിട്ട് ചാരി കിടന്നുറങ്ങുന്ന ഒരു മധ്യവയസ്കൻ. അത്രമേൽ അദ്ദേഹം ലയിച്ചിരുന്നു. ഇടയ്ക്ക് പറന്നുല്ലസിക്കുന്ന പക്ഷികൾ, ചെറുമീനിന്റെ പുഴയിലൂടെയുള്ള തുള്ളിച്ചാട്ടം വീണ്ടും വീണ്ടും കാണാൻ ആഗ്രഹിച്ചു പോകുന്ന കാഴ്ചയായിരുന്നു. നല്ല വെയിലായിരുന്നെങ്കിലും ഇളം കാറ്റിന്റെ തണുപ്പ് ചൂടിനെ ഇല്ലാതാക്കി. തുഴ മുരളിച്ചേട്ടൻ അല്പനേരം ഹബ്ബക്ക് കൈമാറിയപ്പോൾ വെൻപൈപ്പ് പാലത്തിനുള്ളിലൂടെ പോയത് അതിമനോഹരമായിരുന്നു. 3-4 പാലത്തിന് താഴെയുള്ള യാത്ര ദൃശ്യമനോഹരം തന്നെ. 2001 51 പേരെ കാണാതായി മരണപ്പെടുകയും 300 പേർക്ക് പരിക്ക് പറ്റിയ കടലുണ്ടി ട്രെയിൻ അപകടം പോയിന്റ് കാണാനിടയായി. ചെറുമീൻ വളർത്ത് യൂണിറ്റുകൾ, ഞണ്ടിനെ പിടിക്കുന്നവർ, മീൻ ചൂണ്ടയിട്ട് നിൽക്കുന്നവർ, പുഴയരികിലെ ചെറുതും വലുതുമായ വീടുകൾ, ഹോം സ്റ്റേകൾ എല്ലാം കണ്ടു തിരിച്ചെത്തിയപ്പോൾ 2 മണി. 8 പേർക്ക് 1600 രൂപയാണ് ചാർജ് ബോട്ടിലെ യാത്രയ്ക്ക് ഈടാക്കുന്നത്. 20 രൂപ എൻട്രി പാസും എടുക്കുക. വണ്ടി പാർക്ക് ചെയ്യാനും സൗകര്യമുണ്ട്. ഇതുവരെ കാണാത്ത കാഴ്ച ഇന്നത്തെ ദിവസം ധന്യമാക്കി. ഇനി വീട്ടിലേക്ക്. വീണ്ടും കാണാം. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.